ഇങ്ങോട്ട് വരുന്ന ഉഴവൂർ ബെന്നിച്ചേട്ടൻ എന്ന് പറഞ്ഞ ആള് സോമനെ കാണിക്കും. എം ജി സോമന്റെ ശബ്ദം ഭയങ്കര ഗംഭീരമായിട്ട് അനുകരിക്കും. പക്ഷെ പുള്ളി ഒരു ദിവസം മാത്രം കംപ്ലീറ്റ് പുള്ളിയുടെ ശബ്ദത്തിൽ പറഞ്ഞിട്ട് പോയി സോമന്റെ സൗണ്ട്. അതായത് ഫസ്റ്റ് ഇങ്ങനെ വന്നിട്ട് നേരെ തിരുവേനി ഇപ്പൊ ചെങ് പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, ഇപ്പൊ ഫ്രണ്ടിൽ നിന്നുള്ളൊരുത്തൻ നീ പോയിട്ടുണ്ടോടാ നീ വെച്ച് ഉടനെ കംപ്ലീറ്റ് കൈന്ന് പോയിട്ട് മരം വെട്ടുകാരനായിരുന്നു എന്റെ അപ്പൊ കൺമുന്നി വെച്ച് അമ്മച്ചിയെ കയറി പിടിച്ച റേഞ്ചർ സെവൻസ് ബെന്നിച്ചേട്ടനായിട്ട് തന്നെ പുള്ളി പറഞ്ഞിട്ട് തിരിച്ചിങ്ങ് പോകുന്നു. അതുപോലെ ചെറുപ്പത്തിലാണ് ഞാനൊക്കെ ചെറുപ്പായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ക്ലബ്ബുണ്ട്. ക്ലബ്ബിൽ നാടകം കളിക്കണം. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ബാബു, പുള്ളിയാണ് എസ് ഐ. അപ്പോൾ പുള്ളിയുടെ ഡോക്ടറായിട്ട് ഞാൻ അഭിനയിക്കുന്നു, ഞാനാണ് വില്ലൻ. അപ്പോൾ എന്നെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ് പുള്ളി. അപ്പോൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഡോക്ടർ വന്നിട്ട് എസ് ഐ വന്നിട്ട് പറയും, ഡോക്ടർ നിങ്ങളല്ലേ ആ കുറ്റം ചെയ്തത്, അപ്പോൾ ഞാനാണ് കൊന്നത്, ഞാൻ ചെയ്തതിന് നിങ്ങൾക്ക് തെളിവുണ്ടോ, എന്നെ അറസ്റ്റ് ചെയ്യാൻ നിങ്ങളിൽ എന്ത് തെളിവാണുള്ളത്, അതുകൊണ്ട് ഞാൻ ഭയങ്കര ക്വസ്റ്റ്യൻ ചെയ്യുക. അപ്പോൾ അതിന് പുള്ളി പറയും, തെളിവുണ്ട് ഡോക്ടർ, എന്താണ്. അപ്പോൾ അന്ന് ഈ ചെറിയ ടേപ്പർ കാർഡ് ഇറങ്ങിയ സമയമാണ്, വാക്മാൻ. അതിന് പുള്ളി പറയും, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ ടേപ്പ് ചെയ്തിട്ടുണ്ട്, യു ആർ അണ്ടർ അറസ്റ്റ്. അങ്ങനെയാണ് അറസ്റ്റ് ചെയ്യണം. ഇയാൾ ടേപ്പർ കാർഡ് എടുക്കാതെ സ്റ്റേജിൽ കയറിയിരിക്കുന്നത് ഇൻസ്പെക്ടറായിട്ട് അഭിനയിക്കണം ബാബു. പുള്ളി വന്നപ്പോൾ തന്നെ പുള്ളിക്ക് മനസ്സിലായി ഞാൻ ടേപ്പർ കാർഡ് എടുത്തിട്ടില്ല എന്ന്. അതിന് പുള്ളി പറയും, ഡോക്ടർ എനിക്കൊരു ടേപ്പർ കാർഡ് തരുമോ. ഞാൻ ചോദിച്ചു, നാടകത്തിനില്ല ചോദിച്ചു, എന്തിന് നിങ്ങൾ പറയുന്നതെല്ലാം ടേപ്പ് ചെയ്ത് നിങ്ങൾ അറസ്റ്റ് ചെയ്യാറ. ഇവനീ അടുത്ത കാലത്ത് കൊറോണ വന്നു, എങ്ങനെയാണെന്നറിയോ, സാനിറ്റൈസർ മേടിക്കാൻ പോയതാ മെഡിക്കൽ സ്റ്റോറിൽ. ഈ ഇപ്പം എല്ലാവരും കയറിട്ടുകൊണ്ട് നടക്കുമ്പോൾ ഓർത്തൊരു കാര്യമാണ്, കയ്യിലേ ധർമ്മജൻ ഒരു സ്ഥലത്ത് ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ സ്കിറ്റാണ്. ഞങ്ങൾ വിദേശത്ത് എവിടെയാണ് പരിപാടി, അപ്പം കുറേ മെഡിക്കൽ ടേംസ് ഉണ്ട് അതിനകത്ത് ആ സ്കിറ്റിനകത്ത്. മുഴുവൻ നേഴ്സുമാർ മാത്രം, കാരണം വിദേശത്ത് നേഴ്സുമാരാണല്ലോ, അപ്പം ഓഡിയൻസ് ഒരു ഓഡിറ്റോറിയം മുഴുവൻ 2500 നേഴ്സുമാരിരിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ സ്കിറ്റ്. അപ്പം ഞങ്ങൾ അത് വെച്ചിട്ട് ഒരു കോമഡി സ്കിറ്റ് ഉണ്ടാക്കി. ധർമ്മജൻ ഒരു ഡോക്ടറായിട്ട്, അപ്പോൾ അതിനകത്ത് ചില ഏതൊക്കെയോ ഈ ഓപ്പറേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള മെഡിക്കൽ ടേംസുകൾ കുറേ ഉണ്ട്. ഡയലോഗ്സിൽ കോമഡിക്കാണ്, പക്ഷെ ഡയലോഗ്സിൽ അത് തെറ്റിപ്പോയിന്നൊക്കെ കോമഡി. പക്ഷെ ഇവനിത് കാണാപ്പാടെ ഓർത്തിരിക്കാത്തത് കാരണം ഇവനിത് കയ്യിൽ എഴുതിയിട്ട്, ഇവൻ്റെ കൈ നിറയെ സാധനങ്ങൾ എഴുതിയിട്ടിട്ട് നമ്മൾ മൂന്ന് റിഹേഴ്സൽ ചെയ്യുമ്പോഴും ഇവനെ ഇങ്ങനെ ഓപ്പറേഷൻ ചെയ്തുകൊണ്ട്, ആ ഇതിൻ്റെ ഡിസ്റ്റോമെനിക് സെൻട്രത്തിനാണല്ലോ ഇത് പോയിരിക്കുന്നത്, ഓക്കെ അതിൻ്റെ ബൊളീവിയൻ ബ്ലിച്ചോസിസ് കട്ട് ചെയ്ത് കളഞ്ഞെങ്കിലേ എന്ന് പറഞ്ഞ് ഇവനെല്ലാം കൃത്യമായിട്ട് നല്ല അഭിപ്രായമാണ്. ഞങ്ങളിങ്ങനെ സ്റ്റേജ് കയറാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഇത് നടത്തിപ്പുകാരൊക്കെ കമ്മിറ്റിക്കാരൊക്കെ ഡോക്ടർമാരാണല്ലോ, ഓ ധർമ്മജൻ ഇപ്പം നിങ്ങളെ ഷോ കാണാം കയറും അല്ലേ, ആ പുള്ളി പോയിട്ട് വന്നിട്ട് ധർമ്മജൻ കയറുന്നതിന് തൊട്ട് മുമ്പേ, ഇഫ് ഇറ്റ് ഈസ് എൻ ഓപ്പറേഷൻ തിയേറ്റർ യു ഹാവ് ടു വിയർ എ ഗ്ലൗസ് എന്നും പറഞ്ഞിട്ട് പുള്ളി ഒറിജിനൽ രണ്ട് ഗ്ലൗസ് ഇവൻ്റെ കയ്യിലിട്ട് കൊടുത്തിട്ട് സ്റ്റേജിലേക്ക് കയറ്റി വിട്ടേക്കുക. മൊത്തം ഗ്ലൗസിൻ്റെ അടിയിൽ പോയിട്ട് സ്റ്റേജിൽ വന്നിട്ട് ഒരു ഇംഗ്ലീഷ് വാക്ക് പോലും അറിയാതെ ഇവൻ സ്റ്റേജിൽ വന്നിട്ടേ, മിസ് ഡോക്ടർ എന്നിട്ട്, ഡോക്ടറെ ഗ്ലൗസ് ഇട്ട് ചെയ്താൽ ഇത് നന്നാവുന്നറിയില്ല, എന്നിട്ട് ഗ്ലൗസ് ഊരിയപ്പോൾ കോമഡി എന്നോടത്ത് ആൾക്കാർ ഭയങ്കര കയ്യടി. അവനാ ഫസ്റ്റ് ഗ്ലൗസ് ഊരിയപ്പോൾ തുടങ്ങിയ കോമഡിയാണ്. ആലപ്പുഴയിൽ ഒരു പരിപാടി പിടിച്ചിട്ടു, അത് ഇവിടെ നിന്ന് പോണ വഴി അത്ര വലിയ സെറ്റപ്പ് ഒന്നുമല്ല, ദോശയൊക്കെ ഉണ്ടാക്കുന്നിട്ട് ചമ്മന്തിയൊക്കെയാണ് പോകുന്നത്. അവിടെ ചെന്നപ്പോൾ അവരെല്ലാം ഇങ്ങനെ കെട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെന്നു, ചേട്ടാ എത്ര മണിക്ക് പരിപാടി, പരിപാടി എന്ത് പരിപാടി, മറ്റേ പരിപാടി അപ്പോൾ തയ്യൽ തൊഴിലാളികളുടെ സംസ്ഥാന സമ്മേളനമായിരുന്നു, പരിപാടി ഇന്നലെയായിരുന്നു, പരിപാടി കഴിഞ്ഞു പോയി. അവർ വേറൊന്നും ചെയ്തില്ല, ബാക്കിയുള്ള എല്ലാവരും കൂടെ സൂചിക്ക് കുത്തിവിട്ട് ഇടിച്ചില്ല. അവർ പരിപാടി ബുക്ക് ചെയ്യാൻ 2000 രൂപ മതി, ടോട്ടൽ ട്രൂപ്പിൻ്റെ പരിപാടിക്ക് 15000 രൂപയാണ്. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഒരു പരിപാടി ബുക്ക് ചെയ്യപ്പെട്ടു. ഈ ആലപ്പുഴ ഭാഗത്ത് എവിടെയാണ്, ഞങ്ങൾ നോർത്ത് പറവൂരിന്ന് വണ്ടി ഓടിച്ച് ആലപ്പുഴയിൽ ഈ പറഞ്ഞ ഗ്രൗണ്ടിലെത്തിയപ്പോൾ അവിടെ കുറേ പിള്ളേർ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. ട്രൂപ്പിൻ്റെ ബോർഡൊക്കെ വെച്ച് വണ്ടി വന്നപ്പോൾ ഞാൻ ഇറങ്ങിയിട്ടൊരു വയനോട് വെച്ച്, ഇവിടെ മറ്റേ ക്ലബിൻ്റെ പരിപാടി അത് മാറ്റി വെച്ചാൽ അവനെ അപ്പോഴത്തെ അറിയിക്കണ്ടേ, ആ അറിയിക്കാൻ മറന്നുപോയി. ഞങ്ങൾ 10-18 പേര് സ്പീക്കറും കെട്ടി 2000 രൂപ അഡ്വാൻസ് കിട്ടിയതിന് 3000 രൂപയ്ക്ക് ഡീസൽ അടിച്ചിട്ട് അവിടെ വരച്ച് തിരിക്കുക പരിപാടി അവതരി. ഇനിയുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രോഗ്രാം എന്ന് ടെലികാസ്റ്റ് ആവണോ അന്നവൻ പരിപാടി പിടിക്കും. നിങ്ങളുടെ പേര് ട്രൂട്ടുകാരൻ, ഇപ്പം ഞാൻ അമൃതയിൽ ഒരു ഷോ ചെയ്തല്ലേ, ഇനി അവൻ എൻ്റെ പേര് പരിപാടി പിടിക്കും. ഓ അങ്ങനെ മനസ്സിലായി, അപ്പോൾ അടുത്ത ഇടി എനിക്ക് എവിടെയോ പാഴ്സലായിട്ടുണ്ട്. അപ്പോൾ താങ്ക് യു വെരി മച്ച്, ഇനിയും വരും എന്ന് പ്രതീക്ഷിക്കുന്നു. ബൈ. ഓക്കെ, ശരിക്കും വളരെ മനോഹരമായ പെർഫോമൻസ് ആയിരുന്നു, എല്ലാം നല്ല നല്ല തമാശകളായിരുന്നു, ഒരുപാട് ചിരിച്ചു. അല്ല ഞങ്ങൾക്ക് ഈ സ്റ്റേജ് പരിപാടിയുടെ കാര്യങ്ങൾ പുള്ളി പറയുന്ന കാരണം വലിയ ഓർമ്മകളായിരുന്നു. ഞങ്ങൾ ഒരുപാട് പോയിട്ടുള്ളതാണ്, നാടകം വരുന്നതും കർട്ടൻ കെട്ടുന്നതും വള്ളം കയറി അപ്പുറത്ത് പോകുന്നതും ഒക്കെ ഒരുപാട് നല്ല ഓർമ്മകളാണ് നിങ്ങൾ തന്നത്, വളരെ നല്ലതായിരുന്നു. അല്ലേ സഹചേട്ടാ? തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞങ്ങൾ വശങ്ങളിലേക്ക് ഓടിപ്പോയി ശരിക്കും പറഞ്ഞ ആ കാലഘട്ടത്തിലേക്ക്. നോർത്ത് ഇന്ത്യയിലേക്ക് പരിപാടിക്ക് പോയ സമയത്ത് ഈ
സാജു ചേട്ടന്റെ വാജ്പേയി എന്ന് പറയുന്നതിന് വേണ്ടി ആളുകൾ വെയിറ്റ് ചെയ്യുകയും വാജ്പേയിയുടെ ഒരു വരവും, വാജ്പേയി ആണ് അപ്പൊ പ്രധാനമന്ത്രി, ആ ലെവലിൽ നിൽക്കുന്ന സമയമാണത്. അപ്പം ഞങ്ങൾ ഒരു ആന്റണി ചേട്ടനാണ് പരിപാടിക്കുണ്ട്. എന്താ ഈ എവിടെയാ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ആന്റണി ചേട്ടനുണ്ട്. അപ്പൊ ആന്റണി ചേട്ടനെ പരിചയപ്പെട്ട ഒരു ഫാമിലിനെ സാജു ചേട്ടനെ പരിചയപ്പെടുത്താൻ വേണ്ടി കൊണ്ടുവന്നു. അപ്പൊ അങ്ങനെ സാജു ചേട്ടൻ നല്ല രസമായിട്ട് രണ്ടെണ്ണൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മയങ്ങി ഉറങ്ങിക്കിടക്കുന്ന സാജു ചേട്ടനെ ഈ ഫാമിലി ആയിട്ട് വന്നിട്ട് ആന്റണി ചേട്ടൻ സാജോ സാജോ എന്ന് പറഞ്ഞ് വിളിച്ചു. പുള്ളി നല്ല ഉറക്കത്തില്ല, വാജ്പേയിയുടെ വിഗും പറിച്ചു വെച്ചിട്ടുണ്ട്, കോട്ട് ഇട്ടിട്ടുണ്ട്, ഒരു കസേരയിൽ ഇങ്ങനെ ഉറങ്ങുമ്പോൾ ഈ തട്ടി വിളിച്ച് കണ്ണു തുറന്നപ്പോൾ ഈ ആന്റണി ചേട്ടനാ ഒന്ന് പോയാലോ ഉള്ളിൽ രണ്ട് ചീത്ത വിളിച്ചു ആന്റണി ചേട്ടനെ. ആന്റണി ചേട്ടൻ വന്നിട്ട് നാളെ തൊട്ട് ഇനി അഞ്ചാറ് ഷോ ഉണ്ട് കേട്ടോ, നാളെ സാജു കട്ട്, നാളെ തൊട്ട് സാജു ഇല്ല ട്രൂപ്പിലില്ല. ഞങ്ങൾ പറഞ്ഞ് സാധിച്ചേട്ടനില്ലാതെ എങ്ങനെ പരിപാടി എടുക്കും, ആർട്ട് ആൾക്കാർ മുഴുവൻ പുള്ളിയെ കാണാനല്ലേ വന്നത്. ഇല്ല ഇല്ല, നിങ്ങൾ എങ്ങനെയാന്ന് വെച്ചാൽ ഷോ കളിച്ചോ, കമ്മിറ്റിക്കാർക്ക് ഞാൻ പൈസ കുറച്ച് കൊടുത്താലും കുഴപ്പമില്ല, എന്നെ ചീത്ത വിളിച്ചിട്ട് ഒരു സാജു കൊടിയൻ ഈ ട്രൂപ്പിൽ ഉണ്ടാവില്ല. എനിക്കതറിയാം, ഞാൻ ഇന്ന് സാജുവിനോട് ഞാൻ മിണ്ടില്ല, കാരണം അവൻ ഇതാ. നാളെ രാവിലെ പറയാലോ, രാവിലെ പറയുമ്പോൾ നമുക്ക് ശരിയാക്കാം. സാജു കാട്ട്, നാളെ രാവിലെ ടിക്കറ്റ് ട്രെയിൻ എടുക്കുക, സാജു പോകും, നിങ്ങൾ വേറെ ഐറ്റംസ് ഉണ്ടാക്കിക്കോ. സാജു ഭയങ്കര പ്രശ്നമായി. അന്ന് രാത്രി ഞങ്ങളൊക്കെ കൂടെ യോഗം കൂടി നമുക്ക് രാവിലെ ആന്റണി ചേട്ടൻ്റെ കാല് പിടിക്കാം, സാജു ചേട്ടനെ വിടരുത്, സാജു ചേട്ടനെ വിട്ടാൽ ഷോ നടക്കില്ല എന്നൊക്കെ പറയാമെന്നൊക്കെ പറയാം. അമ്പിന് വലിയ ആന്റണി ചേട്ടൻ എടുക്കുന്നില്ല, ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ രാവിലെ സാജു ചേട്ടൻ്റെ റൂമിൽ സാജു ചേട്ടൻ ഉറങ്ങുക, ഇന്നലത്തെ ഉറക്കം കഴിഞ്ഞ് ബാക്കി ഉറങ്ങുക. അപ്പം കുളിയും കഴിഞ്ഞ് പറഞ്ഞു വിടാനായിട്ട് ആന്റണി ചേട്ടൻ വരികയാണ്. അപ്പം ഞങ്ങൾ വരാത്തത് ആന്റണി ചേട്ടാ ഒന്നുകൂടെ ആലോചിക്കുക, നമുക്കിനി നാല് ഷോയും കൂടെ ഉണ്ട്, എല്ലായിടത്തും പരിപാടി മോശമായിരിക്കും, പുള്ളിനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചതുകൊണ്ടാണല്ലോ നിങ്ങളിത് കേട്ടത്, അതല്ലേ അല്ലേ പുള്ളി ഉറക്കൊന്നുമില്ല, അതൊക്കെ സാജു അല്ലല്ലോ സംസാരിക്കണേ, ഇവനല്ലേ സംസാരിക്കണേ, കാണിച്ചു തരാം സാജുവിനോട് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ വാദി കേൾക്കുമ്പോൾ നേരെ ഉറങ്ങിക്കിടക്കുന്ന സാജുവിൻ്റെ മുറിയിലോട്ട് പുള്ളി വെളുപ്പിന് ഒരു 9 മണിയായപ്പോൾ ചെന്ന് ഒരാളും സാജുവിന് വേണ്ടി വക്കാലത്ത് പിടിക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ സാജോ സാജോ എന്ന് വിളിച്ചപ്പോൾ പുതപ്പ് മാറ്റിയിട്ട് ഒന്ന് പോളോ പെട്ടെന്ന് പറഞ്ഞ സിനിമയിൽ ഇന്നസെന്റ് എന്നെ പട്ടീനെ വിളിച്ചു പോകുന്നതിൽ അതുപോലെ കരഞ്ഞുകൊണ്ട് റൂമിൽ പോയിട്ട് നിങ്ങളൊക്കെ എന്താന്ന് വെച്ചാൽ കാണിക്കും ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞു. Fun, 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 fun